സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വാഴച്ചുണ്ടും ചെറുപയറും കൂടി ഒരു തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ചുണ്ട് ഇതുപോലെ ചെറുതാക്കി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ചെറുപയറാണ് കേട്ടോ ഇത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വേവിക്കാൻ വെക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പിനായിട്ട് ഞാനിവിടെ ആവശ്യത്തിന് തേങ്ങ ചിരകിയതും ഒരു നുള്ള് ജീരകം, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം നമ്മുടെ എരിവിന് ആവശ്യത്തിന് പച്ചമുളകും, 2-3 കഷ്ണം നമ്മുടെ ചുമന്നുള്ളിയും, ചെറിയൊരു കഷ്ണം വെളുത്തുള്ളിയും വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഓപ്ഷനിലാണ്. ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതായിക്കോട്ടെ എന്നോർത്ത് ഞാൻ ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ഒതുക്കിയെടുക്കാം. പിന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴച്ചുണ്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കൂടെ തന്നെ നമ്മൾ ഒതുക്കിയെടുത്ത നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെറുപയർ വേവിക്കാൻ വെച്ചത് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചെറുപയറും കൂടെ ഈ കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. പയർ ഞാൻ വേവിച്ചപ്പോൾ ഒരുപാട് അങ്ങ് വെന്തുടച്ചെടുത്തിട്ടില്ലായിരുന്നു. ഒരു പാകത്തിനാണ് കേട്ടോ ഞാൻ വേവിച്ചേക്കുന്നത്. കാരണം ഈ കൂടെ കിടന്ന് ഒന്നും കൂടി എന്തായാലും വേവണം. അപ്പോൾ ആ ഒരു വേവ് അനുസരിച്ച് ഒന്ന് എടുത്താൽ മതി കേട്ടോ. നമ്മുടെ പ്രധാന ഐറ്റത്തെ മറക്കണ്ട, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കത് മൂടി വയ്ക്കാം. ആ ഒരു ആവിയിൽ ആ അരപ്പും പിന്നെ നമ്മുടെ ചുണ്ടും ഒക്കെ ഒന്ന് വെന്ത് കിട്ടും. ഒരു 10-15 മിനിറ്റോളം ഞാനൊന്ന് മൂടി വയ്ക്കുന്നുള്ളൂ. കാരണം പെട്ടെന്ന് തന്നെ ചുണ്ടൊക്കെ വെന്ത് കിട്ടും. പയർ ഓൾറെഡി വെന്തതാണ്. പിന്നെ ഈ ചുണ്ടിലും പയറിലും ഒക്കെ ഒരുപാട് പോഷക ഗുണങ്ങളൊക്കെ അടങ്ങിയതാണ്. അപ്പം നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. നമുക്കും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ മൂടി വെച്ചതിന് ശേഷം ഞാൻ മൂടി മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ അരപ്പും നമ്മുടെ പയറും ചുണ്ടും എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ നമുക്ക് ആ പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്നിങ്ങനെ തുറന്ന് വെച്ച് വേവിച്ച ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ തോരൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ തോരൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ ഏട്ടൻ്റെ ലഞ്ച് ബോക്സ് റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇന്ന് നല്ല ചൂട് കുത്തിരിച്ചോറ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ ഇന്ന് വെച്ച നമ്മുടെ ചുണ്ടും പയറും കൂടെയുള്ള തോരനും കൂടെ വിളമ്പി കൊടുക്കുന്നുണ്ട്. ഏട്ടൻ ഇന്നലെ വൈകിട്ട് വന്നപ്പം ചിക്കന് വാങ്ങിയിട്ടാട്ടോ വന്നത്. അപ്പം ഞാൻ വൈകിട്ട് തന്നെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇന്ന് ഏട്ടന് ലഞ്ചിൻ്റെ കൂടെ ചിക്കനും കൂടെ കൊടുത്തു വിടാം കേട്ടോ. ചിക്കനും നമ്മുടെ ചെറുപയറും ചുണ്ടും കൂടെയുള്ള തോരനും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് ഊണ്. എന്നാലും ഒഴിച്ചുകറി ഇല്ലല്ലോ എന്നോർത്തിട്ട് ഞാൻ അല്പം തൈര് എടുത്തിട്ടുണ്ട്. തൈരിൽ കുറച്ച് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് പച്ചമുളകാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഏട്ടന് കൊടുത്തു വിടാം. അപ്പോൾ ഇത്രയായപ്പം ഇന്നത്തെ ഊണ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താൻ ഒട്ടും മടി കാണിക്കണ്ട കേട്ടോ. അപ്പം തന്നെ ഒരു ലൈക്ക് അടിച്ചേക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. അതോടെ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം മുടങ്ങാതെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഏട്ടൻ്റെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ടാറ്റാ ബൈ, സീ യു.